Hi friends, welcome back to our channel. In this video, we will show Diwali special makeup look. Advance Happy Diwali. ഓയിൽ ഫ്രീ മോയിസ്ചറൈസർ ആണ് ട്ടോ അപ്പോൾ നമുക്ക് എന്തായാലും ഈ മോയിസ്ചറൈസർ ഇടാം ഇതൊരു ജെൽ കൺസിസ്റ്റൻസിയിലാണ് ട്ടോ വരുന്നത് അപ്പോൾ ഈ മോയിസ്ചറൈസർ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം അതല്ലെങ്കിൽ എന്തെങ്കിലും ഡേ ക്രീം അതെന്തെങ്കിലും നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ മാക്സിമം നമ്മൾ അപ്വേർഡിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം അതല്ലാണ്ട് ഇങ്ങനെ അലോവേറ ജെൽ ആയാലും യൂസ് ചെയ്യാം അതും പ്രൈമറിന്റെ ആ ഒരു എഫക്ട് തന്നെ നമുക്ക് മേക്കപ്പിന് തരും പക്ഷേ കറക്റ്റ് ആ ഒരു ഫിനിഷിങ് കിട്ടണമെങ്കിൽ എന്തായാലും പ്രൈമർ തന്നെ യൂസ് ചെയ്യും പ്രൈമർ കിട്ടിയില്ലെങ്കിൽ അലോവേറ ആയാലും നമുക്ക് യൂസ് ചെയ്യാം അപ്പൊ നമുക്ക് പ്രൈമർ അപ്ലൈ ചെയ്യാം ഞാൻ ഫേസ് മൊത്തം പ്രൈമർ ഇടോട്ടാ നമുക്ക് ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് അപ്ലൈ ചെയ്യാം അപ്പൊ നമ്മൾ പ്രൈമർ ഇട്ടിട്ടുണ്ട് ഈ പ്രൈമർ ജെൽ കൺസിസ്റ്റൻസി അല്ലാട്ടോ ഒരു വൈറ്റ് നമ്മുടെ ക്രീം ഒക്കെ ഇല്ലേ അതേപോലത്തെ ഒരു കൺസിസ്റ്റൻസിയാണ് അല്ലാണ്ട് ജെൽ ടൈപ്പ് അല്ല നമുക്ക് ജെൽ ടൈപ്പിലുള്ള പ്രൈമർ ഉണ്ട് പക്ഷെ ഇത് ജെൽ അല്ലാട്ടോ എൻ്റെ ഈ ഒരു പ്രൈമറോട് ഞാൻ എന്താണ് യൂസ് ചെയ്യാറ് ഫിറ്റ്മീൻ്റെ പ്രൈമറാണ് കേട്ടോ ഇനി നമുക്ക് നെക്സ്റ്റ് ആയിട്ട് ലാക്മീൻ്റെ ഈ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാം ഞാൻ എന്റെ സ്കിൻ ടോൺ ഏകദേശം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും നമ്മളിപ്പോ വെയിലത്തൊക്കെ പോയി ടാൻ ഒക്കെ വരുകയാണെങ്കിൽ എന്റെ സ്കിൻ ഒന്ന് ഡാർക്കർ ആവും അപ്പൊ ഞാൻ ഫൗണ്ടേഷൻ വാങ്ങുമ്പോൾ അതൊരു ഡാർക്കർ ഷെയ്ഡിലേക്ക് വരും എന്നാ ഒന്ന് ടാൻ ഒക്കെ റിമൂവ് ആയിരിക്കുന്ന ടൈമാണെങ്കിൽ എനിക്കത് ലൈറ്റർ ആവും അപ്പൊ ആ ഒരു ടൈമിൽ ലൈറ്റർ ഫൗണ്ടേഷൻ അങ്ങനെ എനിക്ക് ഫൗണ്ടേഷനിൽ ഇടക്കിടക്ക് നമ്മുടെ ഷെയ്ഡ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാറുണ്ട് അപ്പോ ഇന്ന് ഞാൻ എടുക്കുന്നതാ ഈ ലാക്മീന്റെ ഫൗണ്ടേഷൻ ആണ് ഇത് ഹണി ന്യൂട്രൽ ഹണി ആണ് അതിന്റെ ഷെയ്ഡ് എന്ന് പറയുന്നത് നമ്പർ എന്ന് പറയുന്നത് N260 ആണ് ഇതിന്റെ ഷെയ്ഡ് നമ്പർ അപ്പൊ ഇതിന്റെ റിവ്യൂ ഞാൻ എന്തായാലും ഇടാം എന്തായാലും എൻ്റെ ഫിറ്റ്മീൻ ഈ ലാക്മീൻ്റെയും കൂടി ഉള്ള റിവ്യൂസ് ഞാൻ എന്തായാലും അടുത്ത തന്നെ വീഡിയോസിൽ ഇടാം കേട്ടോ അപ്പൊ നമുക്ക് എന്തായാലും ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാം ഫൗണ്ടേഷൻ ഞാൻ എപ്പോഴും എപ്പോഴും ഈ കയ്യിൽ ഇങ്ങനെ ജസ്റ്റ് നമ്മുടെ ഈ കയ്യിൽ ഈ പോർഷൻ ഇല്ലേ ഈ പോർഷനിൽ അപ്ലൈ ചെയ്യും കുറച്ചിടും കുറച്ച് മതി നമുക്ക് കുറച്ചിടും എന്നിട്ട് അപ്പൊ നമുക്കിതൊന്ന് സർക്കുലർ മോഷൻ അതായത് ഇതേപോലെ ഒന്ന് നമുക്ക് കൈ തന്നെ ഒന്ന് ജസ്റ്റ് ഇതാക്കിയിട്ട് നമുക്ക് ഡോട്ട് ഡോട്ട് ആയിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം ഫേസിൽ ഡോട്ട് ഡോട്ട് ആയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട് ഇനി നമുക്ക് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം അപ്പൊ അതിന് ഞാൻ ഈ ഒരു ബ്ലെൻഡർ ആണ് യൂസ് ചെയ്യണത് നമ്മൾ എപ്പോഴും ബ്ലെൻഡർ യൂസ് ചെയ്യുമ്പോൾ അതൊന്ന് വാട്ടറിൽ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പിഴിഞ്ഞെടുക്കുക അപ്പോഴാണ് ആ ബ്ലെൻഡറിന്റെ ഒരു എഫക്ട് വരുള്ളൂ അപ്പൊ നമുക്ക് എന്തായാലും ഈ ബ്ലെൻഡർ യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം
അപ്പൊ ഞാൻ ഫൗണ്ടേഷൻ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മള് ബ്ലെൻഡർ യൂസ് ചെയ്തത് ഇങ്ങനെ ചെയ്യുക, ബ്ലെൻഡ് ചെയ്തെടുക്കുക, അതല്ലാണ്ട് ഇങ്ങനെ വലിക്കരുത്. ഞാൻ എപ്പോഴും പറയാറുണ്ട് ഇങ്ങനെ വലിക്കരുത്, നമ്മൾ ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുപോകും. അപ്പൊ നന്നായിട്ട് അത് നമ്മുടെ ഫേസിലേക്ക് ഇരിക്കും. പിന്നെ നമുക്ക് ഇനി അടുത്തതായിട്ട് കൺസീലർ അപ്ലൈ ചെയ്യുക. ബ്ലെൻഡർ ഇല്ലാത്തവർക്ക് ബ്രഷ് യൂസ് ചെയ്യുക, ബ്രഷ് ഇല്ലെങ്കിൽ നമ്മുടെ ഫിംഗർ ആണ് ബെസ്റ്റ്. ഫൗണ്ടേഷൻ ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടി ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫിംഗർ ആണ്. പക്ഷെ എനിക്ക് ഫിംഗർ യൂസ് ചെയ്ത് അത്ര നന്നായിട്ട് ഇരിക്കില്ല. അപ്പൊ ഞാൻ ബ്ലെൻഡറെ യൂസ് ചെയ്ത്, എനിക്ക് ബ്രഷ് യൂസ് ചെയ്താലും ശരിയാവില്ല, എനിക്ക് ബ്ലെൻഡർ തന്നെ വേണം. അപ്പൊ ഞാൻ യൂസ് ചെയ്യണത് ബ്ലെൻഡറാണ്. അപ്പൊ നമുക്ക് ഇനി അടുത്തതായിട്ട് നമുക്ക് കൺസീൽ ചെയ്യാം ഫേസ്. അപ്പൊ നമ്മുടെ ഈ ഡാർക്ക് സ്പോട്സ് അതല്ലെങ്കിൽ അണ്ടർ ഐൻ്റെ ഇവിടെ ഉള്ള ഡാർക്ക്നെസ് ഇതൊക്കെ ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയാണ് ഈ കൺസീലർ യൂസ് ചെയ്യുന്നത്. ഈ കൺസീലർ ഇല്ലെങ്കിൽ കൺസീലർ പറ്റി നമുക്ക് ഒരു ഓറഞ്ച് കറക്റ്റർ ഇട്ടിട്ട് അതിന്റെ മുകളിൽ ഫൗണ്ടേഷൻ ഇട്ടാലും, എന്നൊരു ഓറഞ്ച് കറക്റ്റർ ഇട്ട് നമ്മുടെ ഡാർക്ക് സ്പോട്ടൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് അതിന്റെ മുകളിൽ നമുക്ക് ഫൗണ്ടേഷൻ ഇട്ടാലും നമ്മുടെ ഡാർക്ക്നെസ് ഒക്കെ ഒന്ന് ഡള്ളാവും. അതല്ലെങ്കിൽ നമുക്ക് നെക്സ്റ്റ് അതില്ലെങ്കിൽ നമുക്ക് ഈ ഒരു കൺസീലർ യൂസ് ചെയ്യാം. കൺസീലർ ഞാൻ എടുക്കുന്നത് ഇവിടെ മെബലൈൻ ന്യൂയോർക്കിന്റെ ഈ ഏജ് റിവാൻ കൺസീലർ ആണ് കേട്ടോ. എന്റെ ഷെയ്ഡ് എന്ന് പറയുന്നത് കാരമൽ ആണ് കണ്ട. ഈ ഒരു കൺസീലർ ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നമുക്ക് എന്തായാലും കൺസീൽ ചെയ്യാം. എനിക്ക് മെയിൻ ആയിട്ട് ഡാർക്ക് സർക്കിൾ എന്ന് പറയുന്നത് അണ്ടർ ഐ ആണ്. ഇപ്പൊ ഇവിടേക്ക് ഒരു പാടുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കൊക്കെ ഒന്ന് കൺസീൽ ചെയ്യാം. ഓരോരുത്തരും ഓരോരോ രീതിയിലാണ് കേട്ടോ. ചിലവര് ഫൗണ്ടേഷന് മുൻപ് കൺസീൽ ചെയ്തിട്ട് അതിന്റെ മുകളിൽ ഫൗണ്ടേഷൻ ഇടണവരുണ്ട്. അതല്ലെങ്കിൽ ഫൗണ്ടേഷന് ശേഷം ഇടണവരുണ്ട്. ഞാൻ ഫൗണ്ടേഷൻ ഇട്ടതിന് ശേഷമാണ് കൺസീൽ ചെയ്യുക. അല്ല മറ്റേ രീതിയിലും ഞാൻ ചെയ്യാറുണ്ട്. ആദ്യം കൺസീൽ ചെയ്തിട്ട് ഫൗണ്ടേഷൻ ഇടാറുണ്ട്, ഫൗണ്ടേഷൻ ഇട്ടിട്ട് കൺസീലർ ഇടാറുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ എന്തായാലും ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞിട്ടാണ് കൺസീലർ അപ്ലൈ ചെയ്യുന്നത്. അപ്പൊ ഞാൻ എന്താ നമ്മുടെ കൺസീലർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കൺസീലർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ കോമ്പാക്ട് യൂസ് ചെയ്തിട്ട് നമുക്ക് ആ കൺസീലർ ഇട്ട ഭാഗങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഞാൻ യൂസ് ചെയ്യണത് എന്താ ഈ ഫിറ്റ്മീന്റെ കോമ്പാക്ട് ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഈ മെബലൈൻ ഫിറ്റ്മീന്റെ ഈ ഒരു കോമ്പാക്ട് ആണ് യൂസ് ചെയ്യണത്. അപ്പൊ നമുക്കിത് യൂസ് ചെയ്തിട്ട് നമ്മുടെ കൺസീലർ ഇട്ട സൈഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പൊ ഞാൻ അതിന് ഈ ബ്രഷ് ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇതിന്റെ ഒരു സ്പഞ്ച് ഉണ്ടാവും, പക്ഷെ അതെനിക്ക് ഇഷ്ടല്ല. പിന്നെ ഇതിന്റെ ഒപ്പം ഒരു മിററും ഉണ്ടാവും. എന്താ മിററ് പൊട്ടിപ്പോയി, മിററും ഉണ്ടാവും. നമുക്കിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കിട്ട് ഇങ്ങനെ ഇടാം. പക്ഷെ എന്താ മിററ് പൊട്ടിപ്പോയി. കൺസീലർ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഐബ്രോസ് ഫിൽ ചെയ്യാം. ഈ ഐടെക്സ് കൺസീലറിന്റെ ഈ ഒരു ഐബ്രോ പെൻസിൽ ആണ് യൂസ് ചെയ്യണത്. ഞാൻ ബ്ലാക്ക് ആണ് യൂസ് ചെയ്യാറ്. കാരണം എനിക്ക് ബ്രൗൺ, ഇപ്പൊ നമുക്ക് ബ്രൗൺ ആണ് എല്ലാവരും യൂസ് ചെയ്യണത്. കാരണം ബ്രൗൺ യൂസ് ചെയ്താലേ നമുക്കൊരു നാച്ചുറൽ ഫിനിഷ് കിട്ടുള്ളൂ. ബ്ലാക്ക് യൂസ് ചെയ്താൽ ആർട്ടിഫിഷ്യൽ ഫീൽ വരും. പക്ഷെ എനിക്ക് നേരെ ഓപ്പോസിറ്റ് ആണ്. എനിക്ക് ബ്രൗൺ, ഞാൻ ഡാർക്ക് ബ്രൗണും അതുപോലെ തന്നെ ലൈറ്റ് ബ്രൗണും യൂസ് ചെയ്ത് നോക്കി എനിക്ക്. പക്ഷെ ബ്രൗൺ യൂസ് ചെയ്ത് എനിക്ക് ആർട്ടിഫിഷ്യൽ ഫീലും, പക്ഷെ ബ്ലാക്ക് യൂസ് ചെയ്യുമ്പോഴാണ് എനിക്ക് കറക്റ്റ് എന്റെ ഒരു നാച്ചുറൽ ഫീലും വരുള്ളൂ. അപ്പൊ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബ്രൗൺ പറ്റണില്ല എങ്കിൽ ബ്ലാക്ക് യൂസ് ചെയ്യുക. പക്ഷെ മറക്കരുത്, ബ്ലാക്ക് അല്ല ശരിക്കും നമ്മുടെ ഐബ്രോസിന് നാച്ചുറൽ ഫീല് തരുന്നത്. നമ്മൾ ബ്രൗൺ തന്നെ യൂസ് ചെയ്യുക. ബ്രൗൺ ഷെയ്ഡ്സ് കുറെ അവൈലബിൾ ആണ്, പല ബ്രാൻഡ്സിന്റെ ആയിരുന്നു നമുക്ക് അവൈലബിൾ ആണ്. പക്ഷെ എനിക്ക് ഈ ഡാസ്ലറിലും ഉണ്ടെന്ന് തോന്നണം ബ്രൗൺ, എനിക്കറിയില്ല. അപ്പൊ ബ്രൗൺ മാക്സിമം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. പക്ഷെ എനിക്ക് ബ്രൗൺ പറ്റില്ല, എന്റെ ഫേസേ മാറിപ്പോകും, നല്ല ആർട്ടിഫിഷ്യൽ ഫീല് വരും എനിക്ക്. അപ്പൊ അതുകൊണ്ട് ഞാൻ യൂസ് ചെയ്യണതാണ് ഇത്. നിങ്ങൾ എന്തായാലും ബ്രൗൺ യൂസ് ചെയ്യാം. ഞാൻ ഐബ്രോസ് ഫിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് ഇവിടെ ഈ രണ്ട് സൈഡ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു ലൈൻ ചെറുതായിട്ട് വരയ്ക്കുള്ളൂ. എന്നിട്ട് അത് ഈ ബ്രഷ് വെച്ചിട്ട് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്യും. മേലോട്ട് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്യലാണ് ചെയ്യാറ്. അപ്പൊ ഐബ്രോസ് ഫിൽ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഐ ലൈൻ ചെയ്യാം. ഐ ലൈൻ ചെയ്യാൻ വേണ്ടി ഞാൻ ഈ ഒരു ലൈനർ ആണ് യൂസ് ചെയ്യണത്. ഇത് എല്ലാ ഗേൾസിന്റെ അടുത്ത് ഉള്ള ഒരു ലൈനറാണ് ഇത്. ഐടെക്സ് ഡാസ്ലറിന്റെ ഈ ഒരു ലൈനർ ആണ് ഞാൻ യൂസ് ചെയ്യണത്. അപ്പൊ നമുക്കിത് വെച്ചിട്ട് നമ്മുടെ കണ്ണെടുക്കാം. അപ്പൊ ഞാൻ എന്താ ഐലൈനർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ട് കണ്ണിലും ഐലൈനർ ഇട്ടിട്ടുണ്ട്. ഞാൻ ഈ ഒരു നമ്മുടെ മുകളിൽ മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ, താഴെ വരച്ചിട്ടില്ല കേട്ടോ. ജസ്റ്റ് മുകളിൽ മാത്രമേ. നമുക്ക് അടുത്തതായിട്ട് മസ്കാര അപ്ലൈ ചെയ്യാം. മസ്കാരക്ക് ഞാൻ യൂസ് ചെയ്യണത് ഈ സെയിം മസ്കാര തന്നെയാണ് യൂസ് ചെയ്യണത് കേട്ടോ. മെബലൈൻ ന്യൂയോർക്കിന്റെ ഈ ഒരു മസ്കാരയാണ് യൂസ് ചെയ്യണത്.
മസ്കാര ഇടണേക്കാൾ മുമ്പ് ഐലാഷ് കേളർ വെച്ച് നമ്മുടെ ലാഷ് ഒന്ന് കേൾ എനിക്ക് ചെയ്യുക, അതല്ലെങ്കിൽ ഡയറക്റ്റ് മസ്കാര അപ്ലൈ ചെയ്യുന്നത്. അപ്പൊ ഇന്ന് എന്തായാലും ഐലാഷ് കേളർ യൂസ് ചെയ്യണ ഞാൻ മസ്കാര അപ്ലൈ ചെയ്യണ്ട. അപ്പൊ ഞാൻ യൂസ് ചെയ്യുന്നത് അതാണേ. നമുക്ക് മസ്കാര അപ്ലൈ ചെയ്യാം. ഞാൻ മസ്കാര അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, കാണാൻ പറ്റണ്ടായി. മസ്കാര അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കോണ്ടൂർ ചെയ്യാൻ വേണ്ടി കോണ്ടൂർ സ്റ്റിക്ക് തന്നെ വേണമെന്ന് നിർബന്ധമില്ല. അതുപോലെ തന്നെ നമ്മുടെ കോണ്ടൂറിന്റെ പൗഡർ വേണമെന്നില്ല. നോസ് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഈ ഡാർക്ക് ഷെയ്ഡ് ആയിട്ടുള്ള ലിപ് ഷെയ്ഡോ ഡാർക്ക് ലിപ് ഷെയ്ഡോ, അല്ലെങ്കിൽ നമ്മൾ ഈ ഐബ്രോസിന് യൂസ് ചെയ്യുന്ന ബ്രൗൺ ഷെയ്ഡ് ഇല്ലേ, അതായാലും വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്തിട്ട് നോസ് കോണ്ടൂർ ചെയ്യാം. ചിലവർ ഇവിടെ നീ ഒരു പോർഷൻ മാത്രം നോസ് കോണ്ടർ ചെയ്യണവരുണ്ട്, ചിലവർ മൊത്തമായിട്ടും ചെയ്യണവരുണ്ട്. ഞാൻ മൊത്തമായിട്ട് ചെയ്യാറുണ്ട്. അപ്പൊ നമുക്ക് മൊത്തമായിട്ട് ഇത് ഈ ഒരു ഷെയ്ഡ്, ഇതിന്റെ ഒരു ലിപ് ഷെയ്ഡ് ആണ് ഇത് വെച്ചിട്ട് നമുക്കൊന്ന്, ഡാർക്ക് ബ്രൗൺ ആണ് ഇത് വെച്ചിട്ട് നമുക്കൊന്ന് നമുക്ക് നോസ് ഒന്ന് കോണ്ടർ ചെയ്യാം. ഇതൊരു ലിപ് ലൈൻ. അപ്പൊ ഞാൻ എന്താ ജസ്റ്റ് ഇങ്ങനെ വരച്ചിട്ടുണ്ട് കേട്ടോ കോണ്ടൂർ ചെയ്യാൻ വേണ്ടി. ഇത് ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് ബ്ലെൻഡറോ അല്ലെങ്കിൽ ബ്രഷോ യൂസ് ചെയ്ത് ബ്ലെൻഡ് ചെയ്യാം. പക്ഷെ ഞാൻ അതൊന്നും യൂസ് ചെയ്യുന്നില്ല, കാരണം എനിക്ക് ബ്ലെൻഡറും ബ്രഷ് ആയാലും വെച്ച് യൂസ് ചെയ്യുമ്പോൾ അത് റെഡി ആവില്ല. അപ്പൊ ഞാൻ ഈ ഫിംഗർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഫിംഗർ വെച്ചിട്ടാണ് നോസ് ഇങ്ങനെ കോണ്ടൂർ ചെയ്യണത്. നോസിൽ ഇതൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഡാബ് ചെയ്ത് ചെയ്യണ്ട. നോസ് ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടാ, നോസ് ഒന്ന് കോണ്ടൂർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹൈലൈറ്റർ അപ്ലൈ ചെയ്യാം. ഞാൻ ഹൈലൈറ്റർ ആയിട്ട് യൂസ് ചെയ്യാൻ ഒരു ലിക്വിഡ് ഹൈലൈറ്റർ ഉണ്ട്, പക്ഷെ അതെനിക്ക് അത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടൂല, യൂസ് ചെയ്യാൻ അങ്ങനെ കിട്ടൂല. അപ്പൊ ഞാൻ യൂസ് ചെയ്യുന്നത് ഈ സിസ് ബ്യൂട്ടിന്റെ ഹൈലൈറ്റർ ആണ് യൂസ് ചെയ്യുന്നത്. ഇതിനകത്ത് അത്യാവശ്യം ഷെയ്ഡ്സ് ഉണ്ട്, ഡാർക്ക് ബ്രൗൺ ഉണ്ട്, റോസ് ഉണ്ട്, അങ്ങനെ അത്യാവശ്യം ഷെയ്ഡ്സ്, ലൈറ്റ് റോസ് ഉണ്ട്, ലൈറ്റ് ആയിട്ടുള്ള ബ്രൗൺ ഉണ്ട്. അപ്പൊ ഞാൻ യൂസ് ചെയ്യണത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ, ഞാൻ യൂസ് ചെയ്യണത്, ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറ് ഈ ഒരു ഷെയ്ഡാണ്. അപ്പൊ നമുക്ക് ഇത് വെച്ചിട്ട് നമ്മുടെ ഹൈലൈറ്റ് ചെയ്യാം. ഹൈലൈറ്ററിനും ഇതുപോലെ ബ്രഷ് യൂസ് ചെയ്യാം, പക്ഷെ എനിക്ക് ബ്രഷ് യൂസ് ചെയ്താൽ അത്ര ഇത് കിട്ടൂല. പിന്നെ എനിക്ക് യൂസ് ചെയ്ത് അതൊന്ന് പ്രാക്ടീസ് ചെയ്യണമെന്ന്, പക്ഷെ എനിക്ക് ബ്രഷ് യൂസ് ചെയ്യുമ്പോൾ ആ ഒരു കറക്റ്റ് ഇത് കിട്ടൂല. അപ്പൊ നമുക്ക് എന്തായാലും ഞാൻ ഫിംഗർ വെച്ചാണ് യൂസ് ചെയ്യാറ് കേട്ടോ. ഹൈലൈറ്റർ അപ്ലൈ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കണം കേട്ടോ. ഹൈലൈറ്റർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യാം. ഞാൻ ലിപ്സ്റ്റിക്കിനായിട്ട് യൂസ് ചെയ്യണത് ഈ മെബ്ലിൻ ന്യൂയോർക്കിന്റെ ഈ ഒരു ലിപ്സ്റ്റിക് ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഒരു ന്യൂഡ് ബ്രൗൺ ആണ്. നിങ്ങൾ ന്യൂഡ് ബ്രൗൺ നോക്കണുണ്ടെങ്കിൽ, അതായത് ന്യൂഡ് ലിപ്സ്റ്റിക് നോക്കണുണ്ടെങ്കിൽ ഈ ഒരു ലിപ്സ്റ്റിക് നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. എനിക്ക് ന്യൂഡ്സ് അങ്ങനെ ചേരാറില്ല, എനിക്കങ്ങനെ ന്യൂഡ്സ് ഇഷ്ടമല്ല. എനിക്ക് ഡാർക്ക് ആണ് ഇപ്പോഴും എന്റെ ലിപ്സിന് ചേരാറ്, ന്യൂഡ്സ് അങ്ങനെ ചേരാറില്ല. പക്ഷെ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഇതൊരു ന്യൂഡ് ബ്രൗൺ ആണ്. നിങ്ങൾ അഫോർഡബിൾ ആയിട്ട് ലിപ്സ്റ്റിക് നോക്കണേ, നിങ്ങൾക്ക് മസ്റ്റ് ട്രൈ ആയിട്ട് ഈ ഒരു ലിപ്സ്റ്റിക് നോക്കാം കേട്ടോ. നമുക്ക് എന്തായാലും ഇത് അപ്ലൈ ചെയ്യാം. അപ്പോ ഇതാ ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നല്ലൊരു ലിപ്സ്റ്റിക് ആണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ലാസ്റ്റ് ആയിട്ട് ഒരു ബിന്ദി തൊട്ട് കൊടുക്കാം. ഞാൻ ബിന്ദി ഇതാ ഈ ഒരു ലൈനർ വെച്ച് കഴിഞ്ഞിട്ട് ഒരു ബിന്ദി തൊടണത്. അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇനി നമുക്കൊന്ന് ഹെയർ ഒന്ന് സെറ്റ് ചെയ്തിട്ട് കാണാം കേട്ടോ. ഹെയർ കെട്ടാൻ വേണ്ടി ജസ്റ്റ് നമ്മള് ഇവിടെ നിന്ന് ഇതേപോലെ ഒന്ന് സൈഡ് പോർഷൻ എടുക്കുക. നമ്മൾ എടുക്കാറുള്ള സൈഡിൽ സൈഡ് പോർഷൻ എടുക്കുക. എന്നിട്ട് ഈ ഇവിടെ നിന്ന് ഈ ഒരു സൈഡും കൂടി ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് കുറച്ച് മുടി ഇങ്ങനെ ഈ ഒരു ഇതിൽ ഇങ്ങനെ എടുക്കുക. ജസ്റ്റ് ഒന്ന് നമുക്ക് നീട്ടി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പുഫ് ചെയ്യാം. പുഫ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ സ്ലൈഡ് യൂസ് ചെയ്ത് അതൊന്ന് സെക്യൂർ ചെയ്ത് വെക്കാം കേട്ടോ. ഹെയർ ഇവിടെ സെക്യൂർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ബാക്കി ഹെയറിൽ ഇതിന്റെ ഈ ഒരു മിഡിലായിട്ട് നമുക്ക് ഇതേപോലെ ഹെയർ കുറച്ചെടുക്കാം. അത് നീടി കൊടുക്കും. ആ നീടി കൊടുക്കാം കേട്ടോ ആ ഹെയർ ഒന്ന്.
നമുക്ക് ഈ ഷെയർ ഒന്ന് ട്വിസ്റ്റ് ചെയ്യാം. നന്നായിട്ട് ട്വിസ്റ്റ് ചെയ്തിട്ട് ഇത് നമുക്ക് നമ്മുടെ ഹെയറിന്റെ ബാക്ക് സൈഡിൽ കൊണ്ടിട്ട് സെക്യൂർ ചെയ്ത് വെക്കാം കേട്ടോ. അതിവിടെ സെക്യൂർ ചെയ്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് ഈ ഒരു സൈഡ് കൊടുക്കാം ഹെയർ. ഇത് നമുക്ക് നേരത്തെ ചെയ്ത പോലെ നന്നായിട്ട് ട്വിസ്റ്റ് ചെയ്യാം. ബാക്ക് സൈഡിൽ കൊണ്ടിട്ട് ഇതും സെക്യൂർ ചെയ്ത് വെക്കാം. ഒരു സൈഡ് ചെയ്തിട്ടുണ്ട്, ഇതേപോലെ നമുക്ക് ഇപ്പുറത്തെ സൈഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ജസ്റ്റ് ഒരു കമ്മലിട്ട്, ഇതിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു കമ്മലിട്ട് ഈ ഒരു വളയിട്ട്, ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പൊ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായി വിചാരിക്കും. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ആ ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അന്നേരം ഞാൻ ഈ അപ്ഡേറ്റ്സ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുള്ളൂ. അപ്പൊ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. എല്ലാവർക്കും എന്റെ വക അഡ്വാൻസ് ഹാപ്പി ദീപാവലി. ബൈ ഗൈസ്, ലവ് യു. നമുക്കിനി അടുത്ത വീഡിയോ കാണാം കേട്ടോ.